ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു സ്മോൾ കിച്ചൺ റെസിപ്പീസ്. ഞാനിന്ന് തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ട് അതും പെട്ടെന്ന് നമുക്കെങ്ങനെ നെയ്യപ്പം ചുട്ടെടുക്കാം എന്നതിനെ കുറിച്ചിട്ടാണ്. അതും 10 മിനിറ്റിനുള്ളിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് ഇത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ ഇതിന് വേണ്ടി എടുത്തിട്ടുള്ളത്. അത് ചായ കുടിക്കുന്ന ഈ ഒരു ഗ്ലാസ്സിലാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ശരിക്കുള്ള മെഷർമെൻറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഗ്ലാസ് എടുത്തിട്ടുള്ളത്. ഇതേ ഗ്ലാസ്സിൽ തന്നെയാണ് ഞാൻ ഗോതമ്പ് മാവ് 3/4 ഭാഗമാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതും നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അതേസമയം ഞാനിവിടെ 2 ശർക്കരയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അത് ഞാനിവിടെ ഉരുക്കാൻ വേണ്ടിയിട്ട് പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ കരിഞ്ജീരകം ഒരൽപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇളം ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് മാവിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കേണ്ടതുണ്ട്. കാരണം അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ വിചാരിച്ച രീതിയിൽ യഥാർത്ഥത്തിൽ പൊള്ളി നല്ല സൂപ്പറായിട്ട് ആകൊക്കെ വെന്ത നല്ല അപ്പം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിവിടെ മാവെല്ലാം മിക്സ് ചെയ്ത് അതിലേക്ക് ഇളം ചൂടോട് കൂടി തന്നെയാണ് ഞാൻ ഈ ഒരു ലായനി ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി എന്നൊക്കെ നോക്കാം. അതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് നല്ല ജീരകം ഒരല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം മതി, ചിലർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട. ഞാൻ അല്പം ഏലക്കാപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മാവിൻ്റെ ഒരു ബാറ്റർ ഈ ഒരു രീതിയിലാണ് മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിലാവുമ്പോഴാണ് നമുക്ക് മാവ് കറക്റ്റായിട്ട് കിട്ടുക. ഇനി നമുക്ക് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് നമുക്ക് ചുട്ടെടുക്കാം. എത്ര വലിപ്പമുള്ള അപ്പമാണോ നിങ്ങൾക്ക് വേണ്ടത് ആ രീതിയിൽ നിങ്ങൾക്ക് മാവ് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ കണ്ടില്ല, നല്ലോണം പൊള്ളി വന്നിട്ട് ഞാനിവിടെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം ഇതാ പൊള്ളി വന്നിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചുട്ടെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അപ്പോൾ എണ്ണ കുടിക്കില്ല. ഒരു ലോ ഫ്ലെയിമിലൊക്കെയാണ് നിങ്ങൾ ഇടുന്നതെങ്കിൽ എണ്ണ നന്നായിട്ട് കുടിക്കും. ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി മറിച്ചിട്ട് കൊടുക്കാനൊക്കെ. ഈ ഒരു ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചുട്ട് കോഴി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാം. ഇതാ കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കരിഞ്ജീരകമൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള ചെറിയ ചെറിയ അപ്പാക്കിയിട്ടാണ് ഞാൻ ചുട്ടെടുത്തിട്ടുള്ളത്. വൈകുന്നേരമൊക്കെ ചായൻ്റെ കൂടെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യുവാനും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കില്ലെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.